പൂരക്കളി മർത്തുകളി രംഗത്തെ അടുത്തറിയാനുള്ള പ്രതിരോധത്തിന്റെ അന്വേഷണ യാത്ര തുടരുകയാണ്. പൂരക്കളിയുടെയും മറുത്തുകളിയുടെയും ഉത്ഭവത്തെക്കുറിച്ചും വികാസ ഘട്ടങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചത്. ഇന്ന് നമ്മൾ അന്വേഷിക്കുന്നത് പൂരക്കളിയുടെ അനുഷ്ഠാന തലങ്ങളെക്കുറിച്ചാണ്. ഇതറിയാൻ ഇന്നും നമ്മളുള്ളത് പ്രശസ്ത പൂരക്കളി പണിക്കർശനും പൂരക്കളി സാഹിത്യകാരനുമായ കാഞ്ഞങ്ങാട്ടെ പി ദാമോദരൻ പണിക്കരുടെ അടുത്തു തന്നെയാണ്. രാമായണം, മഹാഭാരതം, അതുപോലെ തന്നെ കാവുംപാട്ട്, ഗണപതിപ്പാട്ട്, അങ്കം, പട, ചായൽ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കളികളും വ്യത്യസ്ത ക്ഷേത്രങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂരക്കളി സാഹിത്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പെട്ടതാണ്. ഇതൊക്കെ വൈകാട്ടാക്കണം ഒരു പണിക്കര്. അപ്പോൾ അങ്ങനെയുള്ള ആ പൂരക്കളി സാഹിത്യം വൈകാട്ടാക്കുന്നതോടൊപ്പം തന്നെ ഈ പൂരക്കളി രംഗത്തെ ചുവടുകളും താളങ്ങളും ആ രീതിയിൽ പൂരക്കളിക്ക് അവശ്യം ചേരേണ്ട ചേരുവ പോലെയാണത്. അപ്പോൾ അത് ചേർന്നില്ലെങ്കിൽ പൂരക്കളി കാണാൻ രസമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ അത്തരം താളങ്ങൾ താളങ്ങളെക്കുറിച്ചും നല്ല ബോധം പണിക്കർക്കും ഉണ്ടാവണം. പണിക്കർ താളം പറയണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അത്തരം താളങ്ങളെക്കുറിച്ചും. സാധാരണ ഇതൊക്കെ നമ്മൾ നാടകം യോഗ്യൊക്കെ ആടുമ്പോൾ പണിക്കരാണ് ഇത് ചൊല്ലിക്കൊടുക്കേണ്ടത്, ആദ്യം പാടി കൊടുക്കേണ്ടത്. വഴിപ്പാട്ട് ആടുന്നുണ്ടാവും പിന്നെ കൂടെയുള്ളവർ. പക്ഷേ എങ്കിൽ പോലും എവിടെ നിർത്തണം, എവിടെ തുടങ്ങണം, എവിടെയാണ് താളം പറയേണ്ടതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പണിക്കർക്കുണ്ടാവണം. അതിൽ വെച്ചാൽ സൂചനകൾ ഭംഗിയന്തരാണ് നമ്മൾ കൊടുക്കും പണിക്കർ. ദയിച്ചു എൻ്റെ ഈ ആട്ടം അല്ലെങ്കിൽ ഈ നാടരംഗക്രമങ്ങൾ അവസാനിക്കാൻ വേണ്ടി പോകുന്നു, നിങ്ങൾ താളം പറഞ്ഞോളൂ എന്ന് ധരിപ്പിക്കുന്ന രീതിയിലുള്ള സൂചനകളും നമ്മൾ പണിക്കന്മാർ പിന്നെ കൊടുക്കണം. അപ്പോൾ അതിന് ചില ഈരടികളൊക്കെ പിന്നെ വീണ്ടും പാടിയിട്ടും അല്ലെങ്കിൽ മറ്റു ചില സൂചനകൾ കൊടുത്തിട്ടും മറ്റൊക്കെ നമ്മളവർക്ക് സന്ദേശം കൊടുക്കാറുണ്ട്. അപ്പോൾ പൂരക്കളി സാഹിത്യങ്ങളിൽ അതൊരു വിപുലമായ മേഖലയാണ്. അത് നമുക്ക് അളക്കാൻ കഴിയില്ല, അത്രയും വലിയ മേഖലയാണ്. പൂരക്കളി രംഗത്ത് തന്നെ അനുഷ്ഠാനാംശം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇപ്പോൾ നാം സാധാരണഗതിയിൽ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമാണ് ആ കാര്യങ്ങൾ. ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ദേവന് നിവേദ്യങ്ങളൊരുക്കി പ്രധാനപ്പെട്ട പൂജാരി അവിടെ ഈ നിവേദ്യങ്ങൾ ഒരുക്കുന്ന സമയം ഒരു സമയമുണ്ട്. അവിടെ ഞങ്ങൾ പിന്നെ മലയാളത്തിൽ വിളമ്പുക എന്നൊക്കെയാണ് പറയുക. ആ ദേവന് നിവേദ്യങ്ങൾ വെക്കുന്ന സമയത്ത് സാധാരണ പൂരക്കളി പന്തലിൽ പണിക്കർ പാടിക്കളിക്കും, വന്ദന ശ്ലോകങ്ങൾ ചൊല്ലും. അത് ശക്തി വന്ദന, കൃഷ്ണവന്ദന, സരസ്വതി വന്ദന, ഗണപതി വന്ദന, അങ്ങനെ നാല് തരം വന്ദനകൾ പണിക്കന്മാരാടും. കാരണം അതൊരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. ഈ പറയുന്ന ഇവിടെ ഈ നിവേദ്യങ്ങൾ ഒരുക്കുമ്പോൾ തയ്യാറാക്കുമ്പോൾ എന്താ ചില രീതികൾ മിക്കവാറും ക്ഷേത്രത്തിലുണ്ട്. പക്ഷേ ചില രീതികളിൽ നിവേദ്യങ്ങൾ ഒരുക്കി നടകൊള്ളലുണ്ട്, പകുതി കൊണ്ട് നട ഇത് സംഭവം നട അടക്കലല്ല ഇത് അങ്ങനെ പിന്നെ പകുതി നട തുറന്ന് വെക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ ഇതൊക്കെ മുഴുവൻ പിന്നെ ക്ഷേത്രങ്ങളിലും സങ്കേതങ്ങളിലും നിവേദ്യങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ ഇതേപോലെ പതിനെട്ടാം തരം പാട്ട് പാടണം. പതിനെട്ടാം തരം പൂരമാല എന്ന് പറയുന്നത് എല്ലാം കളിക്കണമെന്നില്ല, എല്ലാം കളിക്കേണ്ടത് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും പതിനെട്ടാം തരം പൂരമാല പാടിക്കളിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. അവിടെ അനുഷ്ഠാനപരമാണ്. ഈ പതിനെട്ടാം തരം പൂരമാല എന്ന് പറയുന്നത് അനുഷ്ഠാനപരമാണ്. അത് എല്ലാ ദിവസവും ഈ പറയുന്ന പൂരോത്സവത്തിന് എല്ലാ ദിവസങ്ങളും വേണം. അത് ഈ അടിയന്തര സമയത്താണ് മിക്കവാറും ക്ഷേത്രങ്ങളിൽ നടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അനുഷ്ഠാനപരത എന്ന് പറയുന്നത് ലഘുവാണ്, കായികപരതയാണ് ഏറ്റവും കൂടുതൽ. പൂരക്കളി എന്ന് പറയുന്ന ഈ കായിക വിശേഷത്തിൽ അനുഷ്ഠാനം എന്ന് പറയുന്നത് ചെറിയ സന്ദർഭങ്ങളിലും പൂർവോത്സവകാലത്ത് ആണ്ടുമ്പള്ളു പോലെ പിന്നെ കീർത്തനങ്ങൾ പാടുമ്പോഴും അതുപോലെ തന്നെ നിവേദ്യങ്ങൾ ഒരുക്കി അവിടെയുള്ള പൂജാതി ക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ പണിക്കന്മാരായ അവിടെ നിശ്ചയിക്കപ്പെട്ട പണിക്കന്മാർ ആ പൂരക്കളി പന്തലിൽ പൂരമാല പാടുന്നതും ഇതൊക്കെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. അനുഷ്ഠാനാംശം എന്ന് പറയുന്നത് ഈ പൂരക്കളിയുടെ ജീവനാണ്. പൂരക്കളി പന്തലും അതിൽക്കകത്ത് പൂരക്കളിയും കാര്യങ്ങളും ഈ ആരാധനയോട് കൂടിയിട്ട് മാത്രമാണ് നിലനിന്ന് പോന്നിട്ടുള്ളത്. ഇതിനെ അതിനപ്പുറത്ത് പറിച്ചു നട്ടാൽ അതിന് വേറിറങ്ങാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അനുഷ്ഠാനാംശങ്ങൾ ചെറുതാണെങ്കിൽ പോലും അത് ക്ഷേത്ര സങ്കേതങ്ങളിൽ നടക്കുന്നത് കൊണ്ടാണ് ഇന്നും നമുക്ക് ഈ പൂരക്കളിയെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. അതിൽ നിന്ന് മാറ്റിയാൽ ഒരിക്കലും പൂരക്കളിക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് കായികപരതയുണ്ട്, നമുക്ക് ശാരീരികമായ ആകാര വടിവുണ്ടാക്കാനും ആരോഗ്യം നിലനിർത്താനും ഉത്തേജനം കിട്ടാനും എല്ലാ തരത്തിലും പൂരക്കളി പ്രയോജനപ്പെടുന്നുണ്ട്. കാരണം ശരിയായിട്ടൊരു പൂരക്കളിക്കാരൻ ഒരു മാസമോ രണ്ട് മാസമോ തുടർച്ചയായിട്ട് നമുക്ക് ഈ ക്ഷേത്രങ്ങളിൽ ഒരു പ്രത്യേക സമയത്ത് കിട്ടുന്ന പരിശീലനം ഒരു വർഷം ഒരു എന്താ പറയുക സാധനം ചവിട്ടി തടുന്ന ഒരു മനുഷ്യൻ്റെ ശാരീരികമായ ഇതുണ്ടല്ലോ, ഉത്തേജനം കിട്ടാനാകുന്ന ഒരു ചികിത്സയാണ്. അവന് ഈ രോഗങ്ങൾ രോഗതുടരാത്രയായിരിക്കും. കാരണം വെച്ചാൽ പുരക്കളിൽ നിൽക്കുന്ന ഒരു ശരീരത്തിലേക്ക് രോഗങ്ങൾ കടന്നു വരുന്നില്ല.
കാരണം അത്രയും പിന്നെ കായികപരമായിട്ടുള്ള പിന്നെ കായിക പരത എന്നൊക്കെ ഞങ്ങൾ പറയും, അതുപോലെ വ്യാപകമായിട്ടുള്ള കായിക സൗഖ്യം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മനുഷ്യ ജീവിതത്തിന് ശാരീരികമായിട്ടും ഈ അനുഷ്ഠാനാംശങ്ങൾ മാനസികമായിട്ടും ഉത്തേജനം കിട്ടുമ്പോഴാണ് പൂരക്കളി അതിൻ്റെ ഏതാ പറയുക 100 മേനിയിൽ നിളഞ്ഞു നിൽക്കുക എന്നൊക്കെ പറയാറില്ലേ, വിളഞ്ഞു നിൽക്കുക എന്നുള്ളത്. ഈ അനുഷ്ഠാനാംശം ചെറുതാണെങ്കിൽ പോലും സാധാരണ നമ്മൾ പറയാറില്ലേ ചെറുതത്ര സുന്ദരം എന്ന് പറയാറില്ലേ, എന്നാൽ ആ ചെറുത് ഇവിടെ ഈ അനുഷ്ഠാന അംശം എന്ന് പറയുന്നത് പൂരക്കളിയെ നിലനിർത്താൻ കാരണമാകുന്നു എന്നുള്ളതാണ്. അത് മാറ്റിയാൽ പൂരക്കളി ഇല്ല. അപ്പോൾ ഇതാണ് നമുക്ക് പൂരക്കളിയെക്കുറിച്ച് പറയുമ്പോൾ അനുഷ്ഠാനാംശത്തെ കൈവിട്ടുകൊണ്ട് ഒരു പൂരക്കളിക്കും ഒരു പൂരോത്സവത്തിനും ഒരു ബർത്ത് കളിക്കും നിലനിൽപ്പില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ ചില പരിച്ഛേദങ്ങൾ നമ്മൾ എവിടെയെങ്കിലും പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലും അനുഷ്ഠാന ചിലവായ ചില കാര്യങ്ങൾ വെക്കും, നിലവിളക്ക് വെച്ച് മാത്രമേ പൂരക്കളി കളിക്കാറുള്ളൂ. അപ്പോൾ അതിനൊരു ഈശ്വര സങ്കല്പങ്ങളുണ്ട്. ആ ഈശ്വര സങ്കല്പത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ ആ പിന്നെ പൂരക്കളി വളർന്ന്. ആ പൂരക്കളി പാട്ടിലും അതിൻ്റെ ഒരു നാരായണ പദത്തിലൂടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ചൈത്രമാസാദിത്യനായ വിഷ്ണുവിനെ സ്തുതിച്ച് പാടുന്ന രീതിയിൽ പൂരക്കളി പാട്ടുകളിൽ പാട്ടുകളിലും അതുപോലെ തന്നെ അതിൻ്റെ ചില പ്രകടനങ്ങളിലും ക്ഷേത്രപരമായ ചില ഉത്സവാദി പൂജാദികളിലും ഇതിൻ്റെ അനുഷ്ഠാനാംശം നിലനിൽക്കുന്നു. അത് പൂരക്കളിയെ നിലനിർത്തുന്നു. മർത്തുകളിയിൽ സംസ്കൃത സാഹിത്യവും മലയാള സാഹിത്യവും കാര്യങ്ങളൊക്കെ കൂട്ടിക്കലർത്തി ഒരാകർഷകമായ രീതിയിൽ ഒരു വാക്യാർത്ഥസദസ് ചോദ്യോത്തര രംഗം അത് ഞങ്ങളുടെ പണിക്കരെ നല്ല പണിക്കരെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പണിക്കരി ജയിക്കണം. ഞങ്ങളുടെ പണിക്കരി തന്നെ ഇപ്പോൾ ഈ പുരോത്സവത്തിൻ്റെ ഈ മർത്തുകളി പ്രകടനത്തിൽ ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പണിക്കരി തന്നെയായിരിക്കണം മുൻപന്തിയിൽ എന്ന് വാശിപൂർവ്വം പിന്നെ ക്ഷേത്രക്കാർ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല നല്ല പണിക്കന്മാരെ അവർ മുൻകൂട്ടി കാണാൻ തുടങ്ങി. ഇപ്പോൾ 2022 ആകുമ്പോഴും നമ്മൾ 2030 വരെ പണിക്കന്മാർ ഏൽപ്പിച്ച് കഴിഞ്ഞു. അവർ കളിക്കേണ്ട പിന്നെ കൂച്ചുകൾ നിശ്ചയിച്ച് കഴിഞ്ഞു. അവർ കളിക്കേണ്ട ക്ഷേത്രങ്ങൾ നിശ്ചയിച്ച് കഴിഞ്ഞു. അത് നല്ല പണിക്കറി. ഞങ്ങളുടെ പിന്നെ പ്രകടനം ഒരിക്കലും മോശമാൻ പാടില്ല. ഞങ്ങളുടെ തന്നെ ഏറ്റവും മുമ്പിൽ നിൽക്കണം. ഞങ്ങളുടെ കളിയും ഞങ്ങളുടെ പൂരക്കളി പണിക്കരും ഞങ്ങളുടെ ശാസ്ത്ര ചർച്ച എല്ലാം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണം എന്നുള്ള മനുഷ്യൻ്റെ ആ ഒരു ഉള്ള കാലത്ത് മുതലേ ഉണ്ടായിരുന്ന ഒരു അഭീപ്സി ഉണ്ടല്ലോ. എല്ലാറ്റിലും വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ, അത് എല്ലാ രംഗത്തും അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രകടനം കൂടിയാണ് മറത്തുകളി രൂപാന്തരം വന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ പഴയ കാലത്ത് സംസ്കൃത സാഹിത്യങ്ങൾ ഉണ്ടായിട്ടില്ല. കേവലം ചോദ്യോത്തരങ്ങളും പാട്ടുകളും മാത്രമായിരുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ശ്ലോക മലയാള ശ്ലോകങ്ങളായിരുന്നു. പിന്നീട് കാലം മാറിയപ്പോൾ ഏതോ ഒരാൾ ആദ്യമായിട്ട് രീതിയെങ്കിലും സംസ്കൃതം ആരംഭിച്ചു. ഏതോ ഒരാൾ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയുന്നു പോയി ഈ രംഗത്ത് ശിരോമണി കുഞ്ഞിക്കോരം പണിക്കർ അവരൊക്കെ പിന്നെ പട്ടാമ്പിയിൽ പോയിട്ട് പഠിച്ചു വന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ കാലം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ ആദ്യം വന്ന സമയത്ത് ആ രംഗത്ത് സംസ്കൃത സാഹിത്യങ്ങളും വ്യാകരണങ്ങളൊക്കെ മെല്ലെ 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 ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ എതിരാളി പണിക്കറും എതിരിടാൻ വേണ്ടിയിട്ട് ഇതിന് തയ്യാറായേ പറ്റൂ എന്ന ചിന്ത വന്നു. അങ്ങനെ വരുമ്പോഴാണ് വാസ്തവത്തിൽ മെല്ലെ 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 ഈ രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഈ സംസ്കൃത സാഹിത്യത്തിലും കൂടി ചർച്ച കുറച്ചുകൂടി ഭാസ്വരമാക്കാൻ വേണ്ടി. സംസ്കൃത സാഹിത്യം പൂർണ്ണമായി തള്ളിയിട്ട് മറുത്തുകളി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അതിൻ്റെ ബേസിക്കാണ്. സംസ്കൃത വ്യാകരണങ്ങളിലൊക്കെ നല്ല അഗാധമായ പാണ്ഡിത്യങ്ങൾ ഉണ്ടായെങ്കിൽ ഏറ്റവും കുറഞ്ഞിട്ടുണ്ടാവും, കുറഞ്ഞും കൂടിയൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും അതിനോട് നീതി പുലർത്താത്തവർക്ക് ഈ രംഗത്ത് നിൽക്കാൻ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അത് സംസ്കൃത സാഹിത്യവും അതിൻ്റെ സങ്കേതങ്ങളും അതുപോലെ തന്നെ വ്യാകരണ മുതലായ കാര്യങ്ങളിലൊക്കെ എത്രമാത്രം നമ്മൾ ശ്രദ്ധ പിന്നെ കേന്ദ്രീകരിക്കുന്നു അത്രമാത്രമേ ആ പുരക്കളി പണിക്കന്മാരുടെ രംഗത്തും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ രീതിയിലേക്ക് ശ്രോതാക്കളുടെ വളർന്നിരിക്കുന്നു. പഴയ കാലത്ത് ശ്രോതാക്കളല്ല. പണ്ട് കാലത്ത് ഞങ്ങൾ പണിക്കന്മാർ കുറേ പിന്നെ പ്രതിവാദങ്ങൾ നടത്തിയാൽ ഞങ്ങൾ പണിക്കർ ജയിച്ചു അല്ലെങ്കിൽ ഞങ്ങൾ നല്ല സംസാരിച്ചു എന്നൊക്കെ പറയുന്ന ആ കാലഘട്ടത്തിനപ്പുറത്ത് ഇന്ന് ശ്രോതാക്കളും പഠിച്ച പണിക്കരേത് പഠിക്കാത്ത പണിക്കരേത് എന്നൊക്കെ ചിന്തിക്കാനും വിലയിരുത്താനും കഴിവുള്ള ശ്രോതാക്കൾ ഇന്ന് വളർന്നു വന്നിരിക്കുന്നു. അതാണ് ഇതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്. പല ക്ഷേത്രങ്ങളും ഈ നാട്ടുകൂട്ടങ്ങളൊക്കെ ഒന്നിച്ചുകൂടി പൂരക്കളി പണിക്കന്മാരെയും കൊണ്ട് സ്ഥാനികന്മാരൊക്കെ കൂടി മറ്റ് ആതിഥേയ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ അതിഥി ക്ഷേത്രം എന്നുള്ളതിൽ അവർ ആതിഥേയ ക്ഷേത്രത്തിൽ അവർ സ്വീകരിച്ച് നമ്മൾ ബാക്കിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പലപ്പോഴും നിസ്സാര പ്രശ്നങ്ങൾക്ക് അവിടെ സംഘടനാത്മകമായ രംഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ക്ഷേത്രങ്ങൾ ഞാൻ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്നും പരസ്പരം കളിക്കാതിരിക്കുന്നത് മറുത്തുകളിൽ ഏറ്റുമുട്ടാതിരിക്കുന്നത് പഴയ കാലത്ത് നടന്ന വലിയ സംഘടനകളാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ സമീപത്തും മറ്റൊക്കെ വലിയ രീതിയിൽ അടി നടന്നതായിട്ടും മറ്റൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. 10ഓ 100ഓ വർഷങ്ങളായിട്ട് ഇപ്പോഴും ആ ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അന്ന് നടയുന്ന ആ
അടിയുടെ അല്ലെങ്കിൽ സംഘടനത്തിൻ്റെ തീവ്രത ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള സംഘടനാത്മകമായ രംഗങ്ങൾ അരങ്ങേറിയ സാഹചര്യം മറുത്തുകളിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ പഴമക്കാർ പറയാറുണ്ട്, ക്ഷേത്രങ്ങളുടെ പരിസരങ്ങളൊക്കെ ഈ ചെമ്പകമരങ്ങൾ ധാരാളം കാണും, അടിപൊട്ടുമ്പോഴൊക്കെ ചെമ്പകമരത്തിൻ്റെ കൊമ്പുകൾ പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കേവലം നമ്മൾ തമാശയായിട്ടില്ലെങ്കിൽ പോലും അത്തരം സാഹചര്യങ്ങൾ മറുത്തുകളിയിൽ ഒരു കാലത്ത് നടന്നിരുന്നു. നമ്മൾ അവശ്യം ഓർക്കേണ്ടുന്ന പല പണ്ഡിതന്മാരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ഒരുപാട് സംഭാവനകൾ ചെയ്തവരാണവർ. ഇപ്പോൾ നമുക്ക് പേരെടുത്ത് പറയാവുന്ന എല്ലാവരെയും എനിക്കിപ്പോൾ ഓർമ്മിച്ച് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഒരുപാട് ആളുകൾ, നമ്മുടെ അരി നാരായണൻ ഗുരുക്കൾ, അരി നാരായണൻ ഗുരുക്കൾ എന്ന് പറഞ്ഞൊരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പൂരക്കളി സാഹിത്യത്തിൽ ഇന്ന് പാടുന്ന പല പാട്ടുകളുടെയും പിന്നെ കർത്താവ് അദ്ദേഹമാണ്, അരി നാരായണൻ ഗുരുക്കളാണ്. അദ്ദേഹം ഒരു നിമിഷകവി എന്ന് പറയാം. ശിഷ്യന്മാർക്കൊക്കെ ഓരോന്നും വേറെ എഴുതി കൊടുക്കുന്ന സമ്പ്രദായത്തിലുള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സാഹിത്യം, അദ്ദേഹത്തിന് വിവിധ ഭാഷകളെക്കുറിച്ച് നല്ല വശമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ യോഗി ആട്ടത്തിലൊക്കെ ഈ യോഗി വേഷം ധരിച്ചിട്ട് പിന്നെ ഈ ഓരോ നാട്ടിലും പോയി, കർണാടകത്തിൽ പോയി, തമിഴ്നാട്ടിൽ പോയി, അല്ലെങ്കിൽ മറ്റേ പിന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി എന്നങ്ങനെ പറയും. ദേശാടനത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജ്യങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് യോഗി. അപ്പോൾ ഇത് ബ്രഹ്മഹത്യ പാവം തീരാൻ വേണ്ടിയിട്ടാണ് ഈ ദേശാടനം ചെയ്യുന്നത്. അങ്ങനെ പോയ സമയത്ത് നമ്മൾ ഈ യോഗി ആട്ടമൊക്കെ വരും സമയത്ത് വ്യത്യസ്തമായ ആട്ടങ്ങൾ ഈ ഭാഷയിൽ പാടുമായിരുന്നു. ഹിന്ദി ഉണ്ടാവും, കന്നഡ ഉണ്ടാവും, തമിഴുണ്ടാവും. അപ്പോൾ ആ അങ്ങനെയുള്ള ആട്ടങ്ങൾ ആടുന്നത് ഇത്തരം ഗുരുക്കന്മാർ എഴുതി കൊടുത്ത പിന്നെ വരികളാണ്. അപ്പോൾ അത്രയും ഭാഷകളിലും അവർക്ക് പരിജ്ഞാനം, നല്ല പരിജ്ഞാനം ഉണ്ടായിരുന്നത് പലപ്പോഴും നാരായണ ഗുരുക്കളൊക്കെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലെത്താറുണ്ട്. എല്ലാ ഗുരുക്കന്മാർക്കും ഇതേ രീതിയിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാഹിത്യങ്ങളിലൊന്ന് കണ്ണോടിക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ പാണ്ഡിത്യവും വിവിധ ഭാഷാ പാണ്ഡിത്യമൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഗുരുനാഥൻ പിന്നെ കുഞ്ഞു വീട്ടിൽ കണ്ണയുത്തച്ഛൻ, അദ്ദേഹം ഇന്നിപ്പോൾ പാടുന്ന പാട്ടുകളിലെ മിക്കവാറും അങ്കംപട, ചായല് എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായ കാവമ്പാട്ടുകൾ, പൂരക്കളി സാഹിത്യങ്ങൾ പാടി, അതുപോലെ തന്നെ ശിവഭ്രാന്ത നാടകത്തിൻ്റെ ഉൽപ്പത്തികൾ, ഇതൊക്കെ അദ്ദേഹം എഴുതിയ കൃതികളാണ് ഞങ്ങൾ ഇന്നും അനുവർത്തിക്കുന്നത്. അത് നല്ല പ്രാസഭംഗിയുള്ളതാണ്. ഇതൊന്നും വാസ്തവത്തിൽ ഞങ്ങളൊക്കെ അതിന് എന്താ അനുഗമിച്ചുകൊണ്ട് ചിലത് എഴുതാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ എന്താ പറയുക, മാച്ച് കിട്ടുന്നില്ല. അത് അവരുടെ പാണ്ഡിത്യത്തിന് തന്നെയാണ് കൊടുക്കേണ്ട മാർക്കാണ്. 100% മാർക്ക് അവർ കൊടുത്തേ പറ്റൂ. അതേപോലെ നമുക്കറിയാം വയൽ കുഞ്ഞിരാം മണിക്കർ, മാധവ മണിക്കശ്ശേരിൻ്റെ പിന്നെ അഭിവന്ദ്യ പിതാവ്, അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ പഴയകാലത്ത് അഭ്യാസം നടത്തിയവരാണ്. ആ രീതിയിലൊക്കെ പഠിച്ച് ഒരുപാട് സാഹിത്യങ്ങളും പിന്നെ സ്വന്തം കൃതികൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളാണ്. മമ്പലത്ത് ടി ഗോയിനാട്ടിൻ്റെ പിന്നെ വന്ദ്യപിതാവ് TT രാമൻപണിക്കർ. അപ്പോൾ ആ TT രാമൻപണിക്കരും സംസ്കൃതത്തിൽ അങ്ങേയറ്റം പാണ്ഡിത്യം നേടിയ ഒരാളാണ്. കാരണം ചെറിയ സമയത്ത് എനിക്കും അവിടെ പഠിക്കാനുള്ള ചെറിയ അവസരം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം പിന്നെ ആളുകൾ, അതേപോലെ തന്നെ പിന്നെ മറ്റ് സമുദായങ്ങളിലെ ചില പണ്ഡിതന്മാർ, അതും പൂരക്കളിക്ക് അനുഗുണമായിട്ട് അവർ സാഹിത്യങ്ങൾ രചിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്ന ഒരാൾ ഒരു ഈ പിന്നെ ആശാരി വിഭാഗത്തിൽപ്പെട്ട മാധവൻ ഗുരുക്കൾ, അദ്ദേഹം ഒരുപാട് പൂരക്കളി ചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, പൂരക്കളി സാഹിത്യങ്ങൾ എഴുതിയിട്ടുണ്ട്, സംസ്കൃത സാഹിത്യങ്ങളും മലയാള സാഹിത്യങ്ങളൊക്കെ. അതൊക്കെ ഒരുപാട് ആളുകൾ ഇന്നും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതര സമുദായങ്ങളിലെ ആളുകൾ പോലും ഈ പൂരക്കളിക്ക് വേണ്ടി നമ്മൾ സമീപിച്ചപ്പോൾ നമ്മളെ പിന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പൂരിമാർ ഈ വ്യാകരണങ്ങളൊക്കെ പഠിക്കാൻ നമ്മളൊക്കെ ആദ്യം സഹായിച്ചത് ഇത്തരം പിന്നെപ്പെട്ട ആളുകൾ അവരുടെ ഇല്ലങ്ങളിൽ ചെന്നിട്ടാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. അന്ന് ഒരുപക്ഷെ ചെറിയ ചെറിയ ഇത്തങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മളെ ദൂരെ ഇരുന്നിട്ടാണ് പഠിപ്പിക്കുന്നതെങ്കിൽ പോലും നമുക്ക് ആ ഗുരുനാഥനോട് പിന്നെ യാതൊരു ഇത് തോന്നിയിട്ടില്ല. അതിനൊക്കെ നമ്മുടെ എന്താ സ്നേഹത്തിന് യാതൊരു ഭംഗവും ഞങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടില്ല. പക്ഷേ ആ സാഹചര്യം, അന്നത്തെ കാലഘട്ടം, അന്ന് ഇങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ചാൽ ഇല്ലത്ത് കയറുമ്പോൾ കുളിച്ചിട്ടേ കയറാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ കാലത്ത് പിന്നെ തൊട്ടുകൂടായ്മയും തീണ്ടലും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഇത് കടന്നു വന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും നമ്മളെ ഈ പൂരക്കളി സാഹിത്യം, പൂരക്കളി പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നം നടത്തിയിട്ടുള്ള ആളുകളുണ്ട്. അത്തരം ഗുരുക്കന്മാരെ കൊണ്ടുവന്ന് കുറേ പണിക്കന്മാരെ ഒന്നിച്ചെത്തി പഠിപ്പിച്ച ആളുകളുണ്ട്. ആ അല്ല വേദിയൊരുക്കിയ ആളുകൾ, ഇപ്പോൾ എനിക്കറിയാം, നമ്മുടെ ഞാനൊക്കെ പഠിക്കുമ്പോൾ കൊയ്യങ്കണ്ണൻ എന്ന് പറയുന്നൊരു ഒരാളുണ്ടായിരുന്നു, നമ്മുടെ സമുദായത്തിൽപ്പെട്ട വലിയൊരാൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനും അങ്ങനെയാണ്, ഇതിനോട് വലിയ സ്നേഹമാണ്. ഞാനിപ്പോൾ അച്ഛനെയൊക്കെ പറഞ്ഞ പോലെ പൂരക്കളിയും പണിക്കന്മാരെയും സ്നേഹിക്കുന്ന കുറേ ആളുകൾ. അവരെന്ത് ചെയ്തു, പണിക്കന്മാരെയൊക്കെ വിളിച്ചിട്ട് ഒരു വീട്ടിൽ പിന്നെ കൊണ്ടുവന്നു,
ഗുരുക്കന്മാരെ കൊള്ളിച്ചു കൊണ്ടുവന്നു, ഇവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ സമൂഹത്തിലെ സമുദായത്തിലെയും മറ്റു സമുദായത്തിലെ ആളുകളും അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാരെയും വിളിച്ചിട്ടുള്ള വലിയ കൂട്ടായ്മകൾ സൃഷ്ടിച്ചിട്ട് ഈ പൂരക്കളിയും മറുത്തുകളിയും പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ച ആളുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അവർ പറയുമ്പോഴൊക്കെ വാസ്തവത്തിൽ നമുക്കിങ്ങനെ കോളമുറി കൊള്ളുന്ന രീതിയിൽ, എന്നുവെച്ചാൽ അത്രയും വികാരപരമായിട്ടാണ് അവരൊക്കെ അതിപ്പോഴും പറയുന്നത്. അതുകൊണ്ട് പൂരക്കിളിയെയും മറുത്തുകളിയെയും പണിക്കന്മാരെയും സ്നേഹിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഈ പാണ്ഡിത്യം ഇങ്ങനെ നിലനിൽക്കണം, ഇത് ചോർന്നു പോയിക്കൂടാ, കളഞ്ഞു പോയിക്കൂടാ, അതിനെ നിലനിർത്താൻ എന്ത് വില കൊടുത്തും അതിനെ പണിപ്പെട്ട് അത് പിടിച്ചു നിർത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഉണ്ടാക്കണം എന്ന് പറയുന്ന വലിയ സമുദായം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നും ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിലുള്ള കാതൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിഷ്ഠ എന്ന് പറയുന്നത് അതാണ്. ഇനി നമ്മൾ അന്വേഷിക്കുന്നത് പൂരക്കളിയുടെയും മറുത്തുകളിയുടെയും ഘടനാവിശേഷങ്ങളെ കുറിച്ചറിയാനാണ്. പൂരക്കളി പണിക്കന്മാരെ കണ്ടെത്തലിൽ തുടങ്ങി പൂരക്കളി മറുത്തുകളിയായി പരിണമിച്ച് അത് അവസാനിക്കുന്നത് വരെയുള്ള വിവിധ ഘട്ടങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമാണ്. അതേക്കുറിച്ചറിയാൻ നമ്മൾ പോകുന്നത് പ്രശസ്ത പൂരക്കളി പണിക്കർശൻ കൊയോങ്കര ഭാസ്കരൻ പണിക്കരുടെ അടുത്തേക്കാണ്. പൂരോത്സവത്തിൽ ഈ ഏൽപ്പിച്ച പണിക്കരെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അതിന് ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ എന്ന് പറയുന്നത് ആദ്യം കണ്ടുവെക്കാൻ വരിക, പണിക്കരെ കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു രണ്ട് ബാല്യക്കാർ വന്നിട്ട് പണിക്കരെ കണ്ടുവെക്കും. കണ്ടുവച്ചതിന് ശേഷം അവരവർ ഇന്ന ദിവസമാണ് പണിക്കരുടെ നിശ്ചയം. ഈ നിശ്ചയം എന്ന് പറയുന്നത് പണിക്കരന്ന് ക്ഷേത്രത്തിൽ നിന്നും അവരെ ക്ഷേത്ര ഭാരവാഹികളും കുട്ടിക്കാരും ഒക്കെ വരും. ഒരു 10-15 or 20 ആൾക്കാർ വന്ന് ഈ പണിക്കരുടെ വീട്ടിൽ വരും. അപ്പോൾ പണിക്കർക്ക് ഒരു ദക്ഷിണയും, കാരണം അവർ പിന്നെ ഗുരുനാഥന് കൊടുക്കാനുള്ള ഒരു വീട്ടിപ്പണം എന്നൊക്കെ പറയും. വീട്ടിപ്പണം എന്ന് പറയും. ആ വീട്ടിപ്പണം എന്ന് പറയുന്നത് ഒരിക്കലും ആ കളിക്കുന്ന പണിക്കർക്കുള്ളതല്ല, അത് ഗുരുനാഥനുള്ള അവകാശമാണ്. വീട്ടിപ്പണം നൽകി അവർ അന്ന് പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോകും. ഇതാണ് നിശ്ചയം എന്ന് പറയുന്ന ചടങ്ങ്. ആ നിശ്ചയ ആയ ദിവസമാണ് ഇന്ന ദിവസം പണിക്കരെ ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഒരു ദിവസം നിശ്ചയിച്ച് നല്ല ശുഭമുഹൂർത്തമൊക്കെ കണ്ട് ഇന്ന ദിവസം തീരുമാനിച്ചു. ആ തീരുമാനിച്ച ദിവസം ഇതേപോലെ 10-15-20 ബാല്യക്കാർ വന്ന് കുട്ടിക്കാരൊക്കെ വന്ന് പണിക്കരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ്. അവർ ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും ഈ ആചാരവടിയുമായിട്ട് വരികയാണ്. ആചാരവടിയും എന്തു ചെയ്തിട്ടാണ് പല ക്ഷേത്രങ്ങളിൽ നിന്നും പണിക്കരെ കൂട്ടിക്കൊണ്ടുപോകാൻ ചൊല്ലുക. അപ്പോൾ ആചാരവടി എന്ന് പറയുന്നത് നമ്മൾ ആ ക്ഷേത്രത്തിലെ ദൈവം അല്ലെങ്കിൽ ഇപ്പം ദേവി കൂടി ആ പണിക്കരുടെ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്. ഈ കുട്ടിക്കാരും ഇവരൊക്കെ വന്ന് അന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ പണിക്കരെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. വളരെ പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ അമ്പലത്തിലെത്തി പണിക്കരെ പിന്നെ വേണ്ട വിധത്തിൽ അവർ പിന്നെ അത് ഏതാണ്ട് ഒരു മാസക്കാലം ആ പണിക്കര് പിന്നെ കുട്ടിക്കാരുടെ സംരക്ഷണയിൽ, ആ ക്ഷേത്രത്തിൻ്റെ സംരക്ഷണയിലാണ്. കൂട്ടിക്കൊണ്ടുപോയാൽ നേരെ അമ്പലത്തിനുള്ളിൽ കയറൂല, പുറപ്പം തല്ലി ഒരു വേറെ തന്നെ പ്രത്യേകം സജ്ജമാക്കിയ ഒരു പന്തലുണ്ടാകും. ആ പന്തലിൽ വെച്ച് ദൈവത്തറ എന്ന് പറയുന്ന ഒരു പിന്നെ 7 ചിലയിടക്ക് 9 ഇങ്ങനെ പ്രത്യേകം കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടും ചിലയിടക്ക് അല്ലാതെ ഉണ്ട്. അങ്ങനെ ഈ 7 ഉണ്ടാക്കിയിട്ട് ഈ 7 പിന്നെ ഒന്നുകിൽ തുമ്പപ്പൂ അല്ലെങ്കിൽ ആ പ്രദേശത്ത് ലഭ്യമാകുന്ന വിശിഷ്ടമായ പുഷ്പം അത് പണിക്കരാണ് ആദ്യത്തെ ദിവസം ഈ പറയുന്ന ചടങ്ങ് നടത്തുക. ഈ 7 അല്ലെങ്കിൽ 9 പൂ വെച്ചിട്ട് ഈ അഷ്ടദിക്പാലകന്മാരെ സങ്കല്പിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഈ പന്തലി എന്ന് പറയുന്നത് 8 സങ്കല്പിച്ചതാണ്. അപ്പോൾ 8 ആ തൂണുകളിലും ഈ പൂ തുമ്പപ്പൂ കൊണ്ടിട്ട് ആ വളരെ ആ പരിശുദ്ധമായിട്ടുള്ള ആ കർമ്മം ചെയ്ത് ഈ പിന്നെ ഉള്ളിലത്തെ ആ പന്തൽ ആ തൂണിനും വന്ദിച്ചുകൊണ്ട് പിന്നെ ഈ പിന്നെ നമ്മൾ തുമ്പപ്പൂ ഒക്കെ ഇട്ട് നമ്മൾ കെട്ടിത്തൊഴുക എന്നുള്ള
ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് പൂരക്കളിയുടെ ആദ്യത്തേതെന്ന് കെട്ടി കെട്ടിത്തുഴൽ. കൂട്ടിക്കൊണ്ടുപോയി ആദ്യത്തെ കളി എന്ന് പറയുന്നത്, ആദ്യത്തെ പൂരക്കളി എന്ന് പറയുന്നത് അവിടുത്തെ അന്തരീക്ഷൻ അല്ലെങ്കിൽ ക്ഷേത്ര ആചാരക്കാർ അന്ന് ഒരു നിലവിളക്ക് ആ പന്തലിൽ വെക്കും. അവിടെ തന്നെ അവിടെയുള്ള വെളിച്ചപ്പാടന്മാർ എല്ലാവരും വളരെ ഭക്തിയോടുകൂടി പിന്നെ ആ പന്തലിൻ്റെ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് നിൽക്കും. അപ്പോഴാണ് അവരെയൊക്കെ വന്ദിച്ചുകൊണ്ട് പണിക്കരി കളി ആരംഭിക്കുകയാണ്. പണിക്കരോടൊപ്പം അവിടുത്തെ ക്ഷേത്ര വാല്യക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ പിന്നെ ദൈവത്തറയുടെ മുമ്പിൽ നിന്ന് കെട്ടിത്തുഴഞ്ഞ് കെട്ടിത്തുഴഞ്ഞ് പിന്നെ കളരിയുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ചടങ്ങാണ്. ആ കെട്ടിത്തുഴലൊക്കെ ചെയ്ത് ആദ്യം ദൈവത്തറയെ വന്ദിച്ചു, പിന്നീട് ഈ പന്തലിനെ വലം വെച്ച് അവിടെ വിളക്കുണ്ടാവും. ആ വിളക്കിനെയും പ്രദക്ഷിണം ചെയ്തിട്ട് അവിടെയും പ്രത്യേക രീതിയിൽ ഒരു കെട്ടിത്തൊഴുതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കളി ആരംഭിക്കുക. അവിടുന്ന് യഥാർത്ഥത്തിൽ പൂരക്കളി ആരംഭിച്ചു. ചില ക്ഷേത്രങ്ങളിൽ അന്ന് മുതൽ ആ ദിവസം പിന്നെ ഏതാണ്ട് ഈ പൂരമാലയൊക്കെ ആ ദിവസം വിശിഷ്ട പ്രധാനപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് എല്ലാ പിന്നെ ചടങ്ങുകളും അന്നുണ്ടാവും. പന്തൽ പൊന്നുവെക്കുക എന്നൊരു ചടങ്ങാണ് പിന്നീടുള്ളത്. പന്തലിൽ പൊന്നുവെക്കുക എന്ന് പറയുന്നത് ഒരു വിശിഷ്ടമായ ഒരു ചടങ്ങാണ്. പൂരക്കളിയിൽ നിങ്ങൾക്ക് ഇന്നാണ് പന്തൽ പൊന്നുവെക്കുക എന്ന് പറയുന്നത്. അവിടുത്തെ ക്ഷേത്ര ആചാരക്കാർ അല്ലെങ്കിൽ അന്ത്യതിരിയൻ അല്ലെങ്കിൽ പണിക്കരി, ഈ പണിക്കരി ഈ അവിടെ എല്ലാവരും സന്നിഹിതരായിട്ടുണ്ടാവും. ആ അവസരത്തിൽ കൃത്യമായ സമയം നോക്കി, ശുഭ മുഹൂർത്തം നോക്കി, ഈ ഇവിടെ ഈ വർഷത്തെ പൂരോത്സവത്തിൻ്റെ ശുഭാശുഭങ്ങൾ നിർണയിക്കുന്ന ഒരു ചടങ്ങാണ് ഈ പന്തൽ പൊന്നുവെക്കുക എന്ന് പറയുന്ന ചടങ്ങ്. ഈ അരിയിൽ പൂവ് ഇതൊക്കെ കൂട്ടിക്കുഴച്ച് അതിൽ സ്വർണ്ണമിടും. ആ സ്വർണം പൂ ചിലവർ പിന്നെ ഉള്ളിലേക്ക് പൂത്തും. അങ്ങനെ ഈ പണിക്കരി ഇത് ഊതിയിട്ട് ആ സ്വർണത്തിൻ്റെ കിടപ്പ് നോക്കിയിട്ട് അതിൻ്റെ ഫലം പറയണം. അത് മലർന്ന് വീണാൽ എന്താണ് ഫലം, കമിഞ്ഞ് വീണാൽ കമിച്ചിൽ കമിഞ്ഞിട്ടാണ് എന്താണ് ഫലം, അത് ചെരിഞ്ഞ് വീണാൽ ദോഷം എന്താണ്. അപ്പോൾ ആ അതിൻ്റെ കിടപ്പ് നോക്കിയിട്ട് ഫലം പറയും, ശുഭാശുഭം പറയും. ഇതാണ് പന്തൽ പൊന്നുവെക്കുക എന്ന് പറയുന്ന ചടങ്ങ്. പിന്നെ വരുന്ന കളി ഒക്കാൻ പോവുക എന്നൊരു ചടങ്ങാണ്. രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലായിരിക്കും മറത്ത് കളി. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങളിലെ കൂട്ടക്കാരന്മാരും അല്ലെങ്കിൽ അവിടുത്തെ ആചാരക്കാരൊക്കെ ആദ്യം ഒരു ക്ഷേത്രത്തിലേക്ക് വരും. എന്നിട്ട് ആ ഈ കളിപ്പന്തൽ വെച്ചിട്ട് പിന്നെ വെത്തിലി അടക്കിയും കൈമാറിയിട്ട് പറയും, ദാ ഇന്ന ക്ഷേത്രത്തിലാണ് നിങ്ങൾ കളിക്കാൻ വരേണ്ടത്, ഞങ്ങളെ അവിടുത്തെ പൂരമാല നിങ്ങൾ നിറവേറ്റി തരണമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് കൂട്ടക്കാരന്മാരും അപ്പുറത്തെ ക്ഷേത്രക്കാരും ഇപ്പുറത്തെ ക്ഷേത്രക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അത് ഇതേ ക്ഷേത്രക്കാരൻ അവിടെയും പോകണം. ഇതാണ് കളി ഒക്കുക എന്ന് പറയുന്ന മറ്റൊരു ചടങ്ങ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവണമെന്നില്ല. ചങ്ങാതം ചോദിക്കുക എന്ന് പറയുന്ന തുരുത്തി കഴകത്തിൽ ചങ്ങാതം ചോദിക്കല്, അതുപോലെ മയിച്ച ക്ഷേത്രങ്ങൾ, അവരൊക്കെ പുഴയൊക്കെ നീന്തിക്കിടന്നിട്ട് എല്ലാ വീട്ടിലും കയറിപ്പോയിട്ട് അപ്പോൾ ആ പിന്നെ ആർത്ത് വിളിച്ചുകൊണ്ടാണ് അവർ പായുക, കളിപ്പന്തലിൽ നിന്നാണ് പായുക. അങ്പനെ അവർ പിന്നെ ആ വീട്ടിൽ പോയിട്ട് അവർ അപ്പോൾ ആ പോകുന്ന സമയത്ത് അവിടെ വിളക്കും ഇതൊക്കെ വെച്ചിട്ടുണ്ടാവും, ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടാവും. അത് എല്ലാ വീട്ടിലും പോയി പോകണം എന്നുള്ളതാണ്. ആ വലിക്കാർ എല്ലാ വീട്ടിലും ചാടി പോകും. ഇതാണ് ചങ്ങാതം ചോദിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ്. അത് എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല. ഈ പൂരക്കളി പുറപ്പന്തൽ കളിക്കുന്ന സമയത്ത് പന്തൽ കഞ്ഞി എന്ന് പറയുന്ന ചടങ്ങൊക്കെയാണ്. അത് ചിലവരെ നേർച്ച് നേറുക, ചിലവർ മക്കളുണ്ടാകാൻ വേണ്ടി പിന്നെ അതാ ഇന്ന ദിവസം ഞാൻ പൂരക്കളി ഈ ക്ഷേത്രത്തിൽ പന്തൽ കഞ്ഞി വെക്കുക കൊടുക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ആ ഞാൻ വിചാരിച്ച കാര്യം സാധിക്കും എന്ന നിലയിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തലേനേരിയൊക്കെ ഈ വലിയ കഞ്ഞി എന്നൊക്കെ പറയുന്ന വലിയ ചടങ്ങ് അവർ എത്രയോ കാലം മുമ്പ് ഈ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് പിന്നെ നേർച്ച് നേർന്നതാണ്. അതുണ്ടായതിന് ശേഷം അവർ കൽപ്പിക്കുന്ന ചടങ്ങാണത്. അത് ഈ പൂരോത്സവ സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ. പൂരോത്സവം ഏതാണ്ട് അടുക്കുമ്പോഴാണ് ഈ നമുക്കറിയാം ഈ പുറപ്പന്തലിൻ്റെ അവസാനത്തെ ചടങ്ങ് പന്തൽ കളി മാറുക. പന്തൽ കളി മാറുക എന്ന് പറഞ്ഞാൽ ഈ പുറപ്പന്തലിൽ കളി മാറുക എന്നാണ്. അന്ന് ഇതേപോലെ പണിക്കന്മാർ രാവിലെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി ഈ പറയുന്ന 18 നിറങ്ങളും കളിച്ച് അന്ന് അന്നത്തെ ദിവസമൊക്കെ പല ക്ഷേത്രങ്ങളിലും ഈ വിളിച്ചപ്പാടച്ചന്മാരുടെ നിയോഗിക്കുക ഉണ്ടാവും. അവരന്ന് പണിക്കരോടെയും അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെയൊക്കെ പിന്നെ എന്താണ് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ
ഈ പുരുത്സവമാണ് അടുത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ ബാല്യക്കാരും അവരുടേതായ കാര്യങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുക, യാതൊരു കോലാഹലങ്ങളും ഇവിടെ ഉണ്ടാകുമ്പോൾ ആ അവരുടെ ദർശനത്തിൻ്റെ ഫലമായിട്ട് അവരെന്തൊക്കെ പറയും. അപ്പോൾ അത് അവരും നമ്മൾക്ക് കാരണം നമ്മൾ വലിയൊരു പരിപാടി നടക്കുകയാണ്, എന്തെങ്കിലും സംഭവിക്കാം. ആ ഒരു നിയോഗം ആ അവരുടെ വാക്കുകളിൽ നമുക്ക് കാണാൻ പറ്റും. പിറ്റേന്നാൾ കഴകം കയറുക എന്ന് പറയുന്ന ഒരു കഴകം കയറുക എന്ന് പറയുന്നത് ഈ പുറപ്പന്തൽ കളിയൊക്കെ സമാപിച്ച് ക്ഷേത്ര തിരുമുറ്റത്തേക്ക് കയറുക. അന്ന് വാദ്യമേളത്തോടുകൂടി സന്ധ്യാസമയത്ത് വാദ്യമേളത്തോടുകൂടി ഈ പണിക്കരും കൂട്ടക്കാരും എല്ലാവരും അവിടെ കയറും. കയറിയിട്ട് പിന്നെ ക്ഷേത്രങ്ങളൊക്കെ വലം വെച്ച് ആ ദേവീ ദേവന്മാരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നടു പിന്നെ അതായത് പന്തൽ പ്രവേശം ആ രംഗപ്രവേശമൊക്കെ ചെയ്ത് അവിടെ അന്ന് പട്ടൊക്കെ പട്ടും ചലനം ഇതൊക്കെ കൊടുത്തതിന് ശേഷം അവർ അന്നത്തെ ചടങ്ങുകൾ നിറവേറ്റും.